ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റിധാസ് റെസിപ്പീസ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കറുമുറ എന്നുള്ള ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാൻ. ഒരു ഉരുളക്കിഴങ്ങും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ 1 എടുത്താൽ മതി. ഇവിടെ എൻ്റെ കയ്യിലിരിക്കുന്നത് മീഡിയം സൈസ് ആയതുകൊണ്ടാണ് ഞാനിവിടെ 2 എണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. അങ്ങനെ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നീളത്തിൽ കട്ടി കുറച്ച് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇനി ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൽ ശരിക്കും വെള്ളം കാണും. അത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഇതിലെ വെള്ളമൊക്കെ കളയണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, ഇത്രയും വെള്ളം ഉരുളക്കിഴങ്ങിൽ നിന്നും കിട്ടിയതാണ്. നമുക്കിനി ഈ വെള്ളം ആവശ്യമില്ല. ഇനി ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു വലിയ കിഴങ്ങിലേക്ക് ഒരു മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എരിവിനായി ഈ കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു 3 ഐറ്റം മാത്രമേ നമ്മൾ ഈ സ്നാക്സിൽ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അങ്ങനെ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഷേപ്പൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനിവിടെ ഓയിൽ ചൂടാക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. എന്നാലേ ഉള്ളൊക്കെ വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ 2 സൈഡ് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നിറമാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. ഉരുളക്കിഴങ്ങ് വെച്ച് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.